Hi guys, welcome back to another vlog. So ഞാൻ ഒരു ഷോർട്ട് വീഡിയോ എടുക്കാൻ പോവാണ്. സോ നൗ ഞങ്ങളിപ്പോൾ ഉള്ളത് ലോകത്തിലെ വേൾഡ്സ് ഫസ്റ്റ് എയർ കണ്ടീഷൻ പാർക്കാണ്. സോ ലെറ്റ്സ് എക്സ്പ്ലോർ. ഞാൻ ഉള്ളിൽ പോയിട്ട് കാണിച്ചു തരാം. ഗൈസ് അപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതപ്പോൾ നിങ്ങൾ കാണാൻ പറ്റും, പാർക്കിങ്ങിൽ അത്രക്കും വണ്ടികളൊന്നുമില്ല. അതിൻ്റെ അർത്ഥം അത്രക്കും തിരക്കൊന്നുമില്ല ഈ പാർക്കിൽ. അപ്പോൾ നമുക്ക് ഇനി ഫ്രണ്ടിലേക്ക് പോയി നോക്കാം. ഗൈസ്, സോ ഇവിടെ ഒരു ടണൽ മാതിരി ഒരു സാധനമുണ്ട്. അതിൻ്റെ ഉള്ളിൽ നിന്ന് കുറേ കൂൾ എയർ വരും. അതുകൊണ്ട് ഇവിടെ ഒരു ജോഗിങ് ട്രാക്കും ഉണ്ട്. ഇത് മെയിൻലി ജോഗേഴ്സിനൊക്കെ നടക്കാനുള്ളതാണ്. കണ്ടില്ലേ, ഇതിൽ കൂടെ നല്ല കൂൾ എയർ വരും. സോ നമുക്ക് നടന്നു പോകാം. കണ്ടില്ലേ, ഇപ്പോൾ ലൈറ്റ് ഓൺ ആക്കി. ഗൈസ്, അപ്പോൾ ഇവിടെ എല്ലാം ഔട്ട്വേർഡ് ഫേസിങ് ആയിട്ട് ബെഞ്ചസ് ഉണ്ട്. ഈ ബെഞ്ചസിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിലത്തെ ഗ്യാപ്സിലും AC വരും, തണുത്ത എയർ വരും. ഇവിടെ ജോഗിങ് ട്രാക്കാണ് മെയിൻ. കുറേ ആൾക്കാർ ഇവിടുന്ന് ജോഗിങ്ങിനൊക്കെ വരും. ഗൈസ്, ഇതിൻ്റെ ലൊക്കേഷൻ ശരിക്കും വരുന്നത് ഈ ഗറാഫ സ്പോർട്സ് ക്ലബിൻ്റെ അടുത്താണ്. അപ്പോൾ നിങ്ങൾ കണ്ടാണ് ഗറാഫ സ്പോർട്സ് ക്ലബ്ബ്. ഇതാ ഞാൻ ഇതിയെ പോവാണ്. ഗൈസ്, സോ അപ്പോൾ ഇവിടെ ജോഗിങ് ചെയ്തിട്ട് ടയേർഡാണെങ്കിൽ ഇതാ ഇവിടുന്ന് ഔട്ട്വേർഡ്സ് ഫേസ് ചെയ്തിട്ട് ചെയറൊക്കെ. അപ്പോൾ ഇതാ ഇവിടെ ഒരു പ്ലേ ഏരിയ ഉണ്ട്, കളിക്കാനുള്ള കുറേ എക്യുപ്മെൻറ്റ്സ് ഉണ്ട്. ഇനി നമുക്ക് അവിടെ പോയി നോക്കാം. അപ്പോൾ ഈ പാർക്കിൻ്റെ സറൗണ്ടിങ് ആയിട്ട് ഒരു വലിയൊരു ജോഗിങ് ട്രാക്ക് ഉണ്ട്. പിന്നെ അവിടെ കുറേ എക്സസൈസ് എക്യുപ്മെൻറ്റ്സ് ഉണ്ട്. നല്ല ബ്യൂട്ടിഫുൾ മെഡോസ് ആണ്. ഈ ഭാഗത്തായിട്ടൊരു വാഷ്റൂം ഉണ്ട്. അപ്പോൾ നീ എന്നെ റേസിന് ചാലഞ്ച് ചെയ്യാണ്. അപ്പോൾ നീ എന്നെ ഓടിപ്പിച്ച് കൊല്ലും. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ പാർക്കിൽ അത്യാവശ്യത്തിന് കൂടുതൽ സമയം സ്പെൻഡ് ചെയ്തു. ഇനി നമ്മൾക്ക് പാർക്കിൽ നമുക്ക് പോയിട്ട് വേറൊരു ഡെസ്റ്റിനേഷനിൽ പോവാം. അപ്പോൾ സമയം ഏകദേശം 7:30 കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പാർക്കിൽ ഞാൻ കുറേ ഓടിയതുകൊണ്ട് നല്ല ക്ഷീണമുണ്ട്. അതുകൊണ്ട് ഞാനിപ്പോൾ ഒരു ഹോട്ടലിൽ പോയി വല്ല ഭക്ഷണമൊക്കെ കഴിക്കാം.
അപ്പോൾ കാലിക്കറ്റ് നോട്ട്ബുക്ക് റെസ്റ്റോറൻറ്റിലാണ് നമ്മളിപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കാലിക്കറ്റ് നോട്ട്ബുക്കിന് ദുബായിലും പിന്നെ നാട്ടിലത്തെ കൊച്ചിയിലും ഒക്കെ ഡിഫറെൻറ്റ് ഹോട്ടൽസ് ഉണ്ട്. പുറമേ നിന്നുള്ള ആംബിയൻസ് ഒക്കെ നല്ല രസമായിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ളിൽ കയറി നോക്കാം. യെസ്, വി ഹാവ് അറൈവ്ഡ് അറ്റ് കോഴിക്കോട്. അപ്പോൾ ഈ ഹോട്ടലിൻ്റെ ഇൻറ്റീരിയർ ഡിസൈനിങ് ഒക്കെ നല്ല ബ്യൂട്ടിഫുൾ ആണ്. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്ത കൂട്ടത്തിലുള്ള പയോളി ചിക്കൻ ഫ്രൈയും പൊറോട്ടയും ബീഫ് കറിയും ഒക്കെ വന്നിട്ടുണ്ട്. പൊറോട്ട ഹെൽത്തി അല്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും പൊറോട്ട നമ്മുടെ ഒരു വീക്ക്നെസ് അല്ലേ.